ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങളുടെ സ്വന്തം ജിഷ്ണ ആൻഡ് വെൽക്കം ടു ജിഷ്ണസ് യമ്മി വേൾഡ്. ഇന്നത്തെ റെസിപ്പി നല്ലൊരു മുട്ട ഓംലെറ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. നിങ്ങളെല്ലാവരും മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നവരായിരിക്കും. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നാണ് കാണിച്ചു തരുന്നത്. വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റിൽ നല്ലൊരു ഓംലെറ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് 2 മുട്ട പൊടിച്ചൊഴിക്കുന്നുണ്ട്. 2 മീഡിയം സൈസ് മുട്ടയാട്ടോ. ഇതാ 2 പൊടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ചേർക്കുന്നത് 2 ചെറിയുള്ളി ആട്ടോ. 2 ചെറിയുള്ളി ഇതാ മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചേർക്കുമ്പോൾ കുറച്ച് രുചി കൂടും കേട്ടോ. ചെറിയുള്ളവർക്ക് ചെറിയുള്ളി ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ സവാളയില്ലേ അതും ചേർക്കാം. പക്ഷെ കുറച്ചും കൂടി ടേസ്റ്റ് ഈ ചെറിയുള്ളി ചേർക്കുന്നത് തന്നെയാണ് കേട്ടോ. ഞാൻ എന്താ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ഈ ഓംലെറ്റിന് വരിക. അടുത്തതായിട്ട് ചേർക്കുന്നത് ഞാൻ പച്ചമുളക് കേട്ടോ. പച്ചമുളകിൻ്റെ ഒരു ചെറിയ ഭാഗം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുകയാണ്. ഈ കത്രിക വെച്ച് അരിയുമ്പോൾ വേഗം കഴിയും, അതുകൊണ്ട് കത്രിക വെച്ചിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു 1/4 ഭാഗമേ ചേർത്തിട്ടുള്ളൂ. ഇവിടെ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ഒരുപാട് എരിവ് പറ്റില്ല. അപ്പോൾ ഇതാ പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് ഉപ്പാട്ടോ. ഞാൻ ഇവിടെ 1/2 ടീസ്പൂണ് മുഴുവനായിട്ട് ഇട്ടിട്ടില്ല, 1/4 ടീസ്പൂണും കുറച്ചധികം ഉപ്പും ചേർത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓംലെറ്റിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചി ചേർക്കാം കേട്ടോ. ഇവിടെ മക്കൾക്ക് ഇഞ്ചി കടിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല. ഇതാണ്ടോ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനിതാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്ര വെളിച്ചെണ്ണ ആവശ്യമുള്ളൂ നമുക്ക്. ഇതുപോലെ ഒരു ചട്ടിയാണെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചാൽ ഓംലെറ്റ് അടി പിടിക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ വെളിച്ചെണ്ണ ചൂടായപ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മുട്ടേൻ്റെ മിക്സ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിക്കുമ്പം തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി, അന്നേരം തന്നെ എല്ലാ ഭാഗത്തുമായി റൗണ്ട് ഷേപ്പിൽ വന്നോളൂ കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. മൂടി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ തീ നിങ്ങൾ കുറച്ച് വെക്കണം, അധികം ഫ്ലെയിമിൽ ഇട്ടാൽ കരിഞ്ഞു പോട്ടും മുട്ട. അപ്പോൾ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് മതി. 1 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ മുട്ടേൻ്റെ ഒരു ഭാഗം വെന്ത് കിട്ടും. ഇതാ കണ്ടോ, 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മൂടി ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. ഒരു ഭാഗം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തിരിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. ആ സൈഡും കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഒരു 1.5 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് നമ്മളെ മുട്ട കണ്ടോ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ളൊരു ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഇവിടുത്തെ കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാണ്. ബ്രെഡിൻ്റെ കൂടെ ആണെങ്കിലും ബ്രെഡ് ഓംലെറ്റ് ആയിട്ടും നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ കൂട്ടാൻ നല്ലൊരു കോമ്പിനേഷൻ തന്നെയല്ലേ ഈ ഓംലെറ്റ്. എല്ലാവർക്കും അതറിയാലോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചിട്ട് ഉള്ള കമൻറ്റും രേഖപ്പെടുത്തണം. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് നല്ലൊരു വീഡിയോവുമായിട്ട് നല്ലൊരു ഐറ്റവുമായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവരോടും താങ്ക് യു.